ഓക്കെ, അവർ നെക്സ്റ്റ് ടോപ്പിക് ഇസ് ഫംഗ്ഷൻസ്. നമ്മൾ സിയിൽ ഫംഗ്ഷൻസ് ഓൾറെഡി പഠിച്ചതാണ്. സി പി പിയിലും സെയിം ഇന്റൻഷൻ തന്നെയാണ് ഫംഗ്ഷന് വരുന്നത്. ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെയും കീ ആയിട്ടുള്ള ഫീച്ചർ ആണ് ഫംഗ്ഷൻസ് എന്ന് പറയുന്നത്. ഇപ്പൊ പ്രൊസീജിയർ ഓറിയന്റഡ് ലാംഗ്വേജിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് പ്രൊസീജിയറിന് അല്ലെങ്കിൽ ഫംഗ്ഷൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഈവൻ സി പ്ലസ് പ്ലസ് എന്ന് പറയുന്നത് ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണെങ്കിൽ കൂടി അത് പ്യുവർലി ഒബ്ജക്ട് ഓറിയന്റഡ് അല്ല, ഒബ്ജക്ട് ഓറിയന്റഡ് പ്ലസ് പ്രൊസീജിയർ ഓറിയന്റഡ് ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഫംഗ്ഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു വലിയ ഒരു പ്രോബ്ലം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് ചെറിയ ചെറിയ ഫംഗ്ഷൻസ് ആക്കി ആ ഫംഗ്ഷൻസിനെ സോൾവ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു വലിയ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഓക്കെ, സോ പിന്നെ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റിപ്പീറ്റഡ്ലി എഴുതുന്ന കോഡുകൾ അവോയ്ഡ് ചെയ്യാം. എവിടെയൊക്കെ റിപ്പീറ്റഡ്ലി കോഡുകൾ വരുന്നു അതിനെയൊക്കെ നമ്മൾ ഒരു ഫംഗ്ഷൻ ആക്കി ഡിക്ലയർ ചെയ്തിട്ട് എവിടെയൊക്കെയാണ് ആവശ്യമുള്ളത് അവിടെയൊക്കെ അതിനെ കോൾ ചെയ്യാം. ഇതാണ് ഫംഗ്ഷന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി ഇതൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. ഇപ്പൊ ഫംഗ്ഷന് മൂന്ന് സെക്ഷൻസ് ആണുള്ളത്. ഫംഗ്ഷൻ ഡിക്ലറേഷൻ, അല്ലെങ്കിൽ ഫംഗ്ഷൻ പ്രോട്ടോടൈപ്പ്, ദെൻ ഫംഗ്ഷൻ ഡെഫിനേഷൻ ആൻഡ് ഫംഗ്ഷൻ കോൾ. ഓക്കെ, ഫംഗ്ഷൻ ഡിക്ലറേഷൻ അല്ലെങ്കിൽ പ്രോട്ടോടൈപ്പ് എന്ന് പറയുന്നത് ഒരു ഫംഗ്ഷന്റെ ഫംഗ്ഷൻ എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, ആ ഫംഗ്ഷൻ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്, ഇതേ റിട്ടേൺ ടൈപ്പില്, ഇതേ നെയിമില്, ഇതേ നമ്പർ ഓഫ് ആർഗ്യുമെന്റ്സില് ഒരു ഫംഗ്ഷൻ നമ്മൾ ആ പ്രോഗ്രാമിൽ യൂസ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് കമ്പൈലർക്ക് ഒരു അറിയിപ്പ് കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഫംഗ്ഷൻ ഡിക്ലറേഷൻ അല്ലെങ്കിൽ ഫംഗ്ഷൻ പ്രോട്ടോടൈപ്പ് എന്ന് പറയുന്നത്. സോ അതിന്റെ സിൻടാക്സിൽ റിട്ടേൺ ടൈപ്പ് ഉണ്ടാകും, നെയിം ഓഫ് ദ ഫംഗ്ഷൻ ഉണ്ടാകും, പരാന്തിസിസ് ആണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങളോട്, ഫംഗ്ഷൻ ആണെന്ന് ഇൻഡിക്കേറ്റ് ചെയ്യാനുള്ള ഒരു എളുപ്പ മാർഗമാണ് പരാന്തിസിസ് എന്ന് പറയുന്നത്. പരാന്തിസിസ് കണ്ടാൽ അത് ഫംഗ്ഷൻ ആയിരിക്കും. ഓക്കെ, സോ പരാന്തിസിസ് ഉണ്ടാവും, അതിന്റെ ഉള്ളിൽ ആർഗ്യുമെന്റ്സ് ഉണ്ടാകും, ഉണ്ടാകാതിരിക്കാം. ഓക്കെ, ഉണ്ടെങ്കിൽ മാത്രം അത് കൊടുക്കുക, ഇല്ലെങ്കിൽ കൊടുത്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അതാണ് അതിന്റെ സിൻടാക്സ് എന്ന് പറയുന്നത്. ആൻഡ് ഫംഗ്ഷൻ ഡിക്ലറേഷൻ ഓർ പ്രോട്ടോടൈപ്പ് എൻഡ്സ് വിത്ത് എ സെമി കോളൻ. ഒരു സെമി കോളൻ വെച്ചിട്ട് അത് അവസാനിക്കുന്നുണ്ട്. ഫംഗ്ഷൻ ഡെഫിനിഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫംഗ്ഷൻ കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഫംഗ്ഷനിൽ എന്തൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് എഴുതാൻ ഉദ്ദേശിക്കുന്നത്, അതായിരിക്കും ഫംഗ്ഷൻ ഡെഫിനിഷൻ ഉണ്ടാവുക. ഫംഗ്ഷൻ ഡിക്ലറേഷൻ അല്ലെങ്കിൽ പ്രോട്ടോടൈപ്പ് നമ്മൾ എങ്ങനെയാണോ എഴുതിയത് അതുപോലെ തന്നെയാണ് ഫംഗ്ഷൻ ഡെഫിനിഷൻ എഴുതുക. കാരണം ആ ഒരു ഫംഗ്ഷന്റെ ഡെഫിനിഷൻ ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ആ ഫംഗ്ഷൻ ഡിക്ലറേഷന്റെ സമയത്ത് അവസാനം ഒരു സെമി കോളൻ പറഞ്ഞിരുന്നു, അത് ഫംഗ്ഷൻ ഡെഫിനിഷന്റെ ടൈമിൽ നമ്മൾ പറയില്ല, പകരം ആ ബോഡി ഓഫ് ദ ഫംഗ്ഷൻ ആയിരിക്കും അവിടെ നമ്മൾ കൊടുക്കുക. അതായത് കേർലി ബ്രേസസ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുക, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആണെന്ന് വെച്ചാൽ അത് എഴുതുക, അതായിരിക്കും ഫംഗ്ഷൻ ഡെഫിനേഷൻ ഉണ്ടാവും. ഇനി ഫംഗ്ഷൻ കോൾ ആണ്. അതായത് നമ്മൾ മെയിൻ ഫംഗ്ഷന്റെ ഉള്ളിൽ നമുക്ക് ഈ ഫംഗ്ഷൻസ്, ഈ നമ്മൾ ഇപ്പോൾ ഡിക്ലെയർ ചെയ്ത് ഡിഫൈൻ ചെയ്ത ഫംഗ്ഷൻ എവിടെയൊക്കെയാണ് ആവശ്യമുള്ളത് അവിടെയൊക്കെ ആ ഫംഗ്ഷനെ നമുക്ക് കോൾ ചെയ്യാം. ഫംഗ്ഷൻ കോളിന്റെ ഒരു വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ റിട്ടേൺ ടൈപ്പ് ഒന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് നെയിം ഓഫ് ദ ഫംഗ്ഷനും വിത്ത് ആക്ച്വൽ ആർഗ്യുമെന്റ്സും ആണ് കൊടുക്കുക. ഫംഗ്ഷൻ ഡിക്ലറേഷന്റെയും ഡെഫിനിഷന്റെയും ടൈമില് നമ്മൾ ഫോർമൽ ആർഗ്യുമെന്റ്സ് ആണ് കൊടുക്കുന്നതെങ്കിൽ ഫംഗ്ഷൻ കോളിന്റെ സമയത്ത് നമ്മൾ ആക്ച്വൽ ആർഗ്യുമെന്റ്സ് ആണ് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ സിയിൽ പഠിച്ചതാണ്, എന്നാലൊന്ന് റിഫ്രഷ് ചെയ്തു എന്നേ ഉള്ളൂ. ഇനിയുള്ളത് മെയിൻ ഫംഗ്ഷൻ ആണ്. മെയിൻ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലാണെന്നുണ്ടെങ്കിലും മെയിൻ ഫംഗ്ഷൻ ഇല്ലാതെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല. സി പി പിയിലും അതുപോലെ മെയിൻ ഫംഗ്ഷൻ ഉണ്ട്. സിയിലും നിങ്ങൾ എങ്ങനെയാണോ മെയിൻ ഫംഗ്ഷനെ യൂസ് ചെയ്ത് അതുപോലെ തന്നെയാണ് സി പ്ലസ് പ്ലസിന് യൂസ് ചെയ്യുക. ഒരു വ്യത്യാസം എന്താണെന്നുള്ള ചോദിച്ചാൽ സിയിൽ നിങ്ങൾ മെയിൻ എന്ന് വെറുതെ എഴുതിയിട്ട് ആ ഫംഗ്ഷൻ നമുക്ക് എഴുതാമായിരുന്നു. ആ ഒരു കർലി ബ്രേസ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ മെയിൻ പ്രോഗ്രാം സ്റ്റേറ്റ്മെന്റ്സ് എഴുതാമായിരുന്നു. അപ്പൊ നമുക്കൊരു വാല്യൂ റിട്ടേൺ ചെയ്തില്ല എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, കാരണം അവിടെ ഡിഫോൾട്ട് വൺ എന്ന് പറയുന്നത് വോയിഡ് ആണ്, ഒന്നും റിട്ടേൺ ചെയ്യാനില്ല എന്നുള്ള റിട്ടേൺ ടൈപ്പാണ് അവിടെ നമ്മൾ ഡിഫോൾട്ട് ആയിട്ടുള്ള റിട്ടേൺ ടൈപ്പ് എന്ന് പറയുന്നത്. ബട്ട് ഇൻ ദ കേസ് ഓഫ് സി പ്ലസ് പ്ലസ് നമ്മൾ അതവിടെ മസ്റ്റ് ആയിട്ടും റിട്ടേൺ ടൈപ്പ് എന്തായാലും കൊടുക്കണം. ഒന്നും റിട്ടേൺ ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ വോയിഡ് എന്ന് അവിടെ സ്പെസിഫൈ ചെയ്തു ചെയ്യണം. ഇൻറ്റിജർ വാല്യൂ റിട്ടേൺ ചെയ്യാന്നുണ്ടെങ്കിൽ ഇൻറ്റ് എന്ന് പറയുന്ന റിട്ടേൺ ടൈപ്പ് അവിടെ സ്പെസിഫൈ ചെയ്യുക. ഇനി ഒന്നും സ്പെസിഫൈ ചെയ്തില്ലെങ്കിൽ അവിടെ ഡിഫോൾട്ട് ആയിട്ട് വരുന്ന റിട്ടേൺ ടൈപ്പ് എന്ന് പറയുന്നത് ഇൻറ്റിജർ ആണ്. സി പ്ലസ് പ്ലസിൽ ഡിഫോൾട്ട് ആയിട്ട് വരുന്ന റിട്ടേൺ ടൈപ്പ് എന്ന് പറയുന്നത് ഇൻറ്റിജർ ആണ്. സോ വി മസ്റ്റ് റിട്ടേൺ എ വാല്യൂ ഫ്രം ദ പ്രോഗ്രാം. ആ പ്രോഗ്രാമിൽ നിന്നും ഒരു വാല്യൂ നമ്മൾ റിട്ടേൺ ചെയ്യണം. ഇൻറ്റിജർ ആണ് റിട്ടേൺ ഡിഫോൾട്ട് റിട്ടേൺ ടൈപ്പ് എന്ന് പറയുന്നത് ഇൻറ്റിജർ ആണ്. സോ ഇൻറ്റിജർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വാല്യൂ റിട്ടേൺ ചെയ്യണം. ഓക്കെ, ഇനി
ഫംഗ്ഷന്റെ മെയിൻ ഫംഗ്ഷന്റെ രണ്ട് പ്രോട്ടോടൈപ്പ് ആണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നുകിൽ അതിന്റെ പാരാമീറ്റേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സ് ആയിട്ട് ഒന്നും കൊടുക്കാതെ നമ്മൾ എഴുതാം. നമ്മൾ ഇതുവരെ ശീലിച്ചത് അങ്ങനെയാണ്, ഒന്നും കൊടുത്തിട്ടില്ല. അല്ലാതെ രണ്ട് ആർഗ്യുമെന്റ്സ് കൊടുത്തുകൊണ്ടും നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് കമാൻഡ് ലൈൻ ആർഗ്യുമെന്റ്സ് ആയിട്ട് വാല്യൂസ് സപ്ലൈ ചെയ്യുമ്പോഴാണ്. കമാൻഡ് ലൈൻ ആർഗ്യുമെന്റ്സ് വെച്ചാൽ നിങ്ങളെ കമാൻഡ് പ്രോംപ്റ്റിൽ ചെയ്യുക, അതായത് ടോർ ഷെല്ലിൽ ചെന്നിട്ടാണ് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുന്നത്. നിങ്ങൾ ടർബോ സിപിപി ചെയ്ത ടർബോസിയില് പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്ത എല്ലാവർക്കും അറിയായിരിക്കും നമ്മൾ ടോർ ഷെല്ലിലാണ് അതിനെ എക്സിക്യൂട്ട് ചെയ്യുന്നത്. ആ സമയത്ത് റൺ ചെയ്യുന്ന സമയത്ത് ആ റൺ ചെയ്യുന്ന ആ സ്റ്റേ ആ ഒരു ലൈനിൽ തന്നെ നമ്മൾ വാല്യൂസ് ഇൻപുട്ട് വാല്യൂസ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ ആക്ച്വൽ ആർഗ്യുമെന്റ്സ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതാണ് കമാൻഡ് ലൈൻ ആർഗ്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ. അത് നിങ്ങൾക്ക് സിലബസിലുണ്ട്, പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ രണ്ട് ആർഗ്യുമെന്റ്സ്. അപ്പൊ ഈ രണ്ട് ആർഗ്യുമെന്റ്സ് ഒന്നുകിൽ ഈ രണ്ട് ആർഗ്യുമെന്റ്സ് ഉള്ള മെയിൻ ഫംഗ്ഷൻ യൂസ് ചെയ്യും, അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സ് ഒന്നുമില്ലാത്ത മെയിൻ ഫംഗ്ഷൻ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഫംഗ്ഷൻ പ്രോട്ടോടൈപ്പിംഗ്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ഫംഗ്ഷൻ പ്രോട്ടോടൈപ്പിംഗ് മീൻസ് ഫംഗ്ഷൻ ഡിക്ലറേഷൻ, അത് തന്നെയാണ് ഫംഗ്ഷൻ പ്രോട്ടോടൈപ്പ്. കണ്ടോ, റിട്ടേൺ ടൈപ്പ്, ഫംഗ്ഷൻ നെയിം, ആർഗ്യുമെന്റ് ലിസ്റ്റ് വിത്ത് എ സെമികോളൻ, സെമികോളൻ വെച്ചിട്ട് അവസാനിക്കും. നെക്സ്റ്റ് കോൾ ബൈ റെഫറൻസ്. കോൾ ബൈ വാല്യൂ, കോൾ ബൈ റെഫറൻസ് എല്ലാം നമ്മൾ സിയിൽ പഠിച്ചാണ്. അതായത് ഒരു ഫംഗ്ഷനിലേക്ക് വാല്യൂസ് അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സ് നമ്മൾ കൊടുക്കുന്നത്, ഫോർമൽ ആർഗ്യുമെന്റ്സ് കൊടുക്കുന്നത് നമുക്ക് വെറുതെ ആർഗ്യുമെന്റ്സ് അങ്ങ് കൊടുക്കാം, അല്ലെങ്കിൽ റെഫറൻസ് ആർഗ്യുമെന്റ്സും കൊടുക്കാം. റെഫറൻസ് വാല്യൂസും റെഫറൻസ് വേരിയബിൾസും നമുക്ക് കൊടുക്കാം. വെറുതെ വാല്യൂസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് കോൾ ബൈ വാല്യൂസ് എന്ന് പറയുന്നത്. അതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മൾ ഒരു ഫംഗ്ഷന്റെ ഉള്ളിലേക്ക് വാല്യൂസ് കൊടുത്തു കഴിയുമ്പോൾ അതിന്റെ ഒരു കോപ്പി മാത്രമേ അവിടെ കിട്ടുന്നുള്ളൂ. നമ്മൾ എന്ത് ചേഞ്ചസ് ആ ഫംഗ്ഷന്റെ ഉള്ളിൽ വെച്ച് വരുത്തിയാലും ഇറ്റ് വിൽ നോട്ട് ബി റിഫ്ലക്റ്റഡ് അറ്റ് ദ മെയിൻ ഫംഗ്ഷൻ. മെയിൻ ഫംഗ്ഷനിൽ അത് റിഫ്ലക്ട് ചെയ്യില്ല, അതിന്റെ ഉള്ളിൽ മാത്രമേ റിഫ്ലക്ട് ചെയ്യുള്ളൂ. സോ എന്ത് ചേഞ്ച് വരുത്തിയാലും നമുക്കത് കാണണമെന്നുണ്ടെങ്കിൽ ഫംഗ്ഷന്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഡിസ്പ്ലേ ചെയ്യിക്കണം, പുറത്തോട്ട് അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടില്ല. അങ്ങനെയല്ല, ആ ഒരു വേരിയബിളിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ചേഞ്ചസ് വരുത്തണം, ത്രൂ ദ പ്രോഗ്രാം അത് നമുക്ക് വരുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോൾ ബൈ റെഫറൻസ് ആയിട്ട് ആ വാല്യൂസിന് സപ്ലൈ ചെയ്യാം. ആർഗ്യുമെന്റ്സ് ആയിട്ട് കോൾ ബൈ വാല്യൂസ്, കോൾ ബൈ റെഫറൻസ് ആയിട്ട് സപ്ലൈ ചെയ്യാം. അപ്പോ നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കുന്നത്, ഫോർമൽ ആർഗ്യുമെന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് റെഫറൻസ് വേരിയബിൾസ് ആണ്. നമ്മൾ കുറച്ച് മുന്നേ പഠിച്ചാണ് റെഫറൻസ് വേരിയബിൾ എന്താണെന്ന് പഠിച്ചതാണ്. അതായത് അതിന്റെ അഡ്രസ് ആണ് അത് അങ്ങോട്ടേക്ക് നമ്മൾ പാസ് ചെയ്യുന്നത്, ഇതുപോലെ അഡ്രസ് ആണ് നമ്മൾ പാസ് ചെയ്യുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും, അഡ്രസ്സിൽ നമ്മൾ എന്ത് ചേഞ്ചസ് വന്നാലും അത് എല്ലായിടത്തും റിഫ്ലക്ട് ചെയ്യും. സോ ഇവിടെ നമ്മൾ ഇതിൻ്റെ അത് സ്വാപ്പ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന്റെ റിട്ടേൺ ടൈപ്പ് വോയിഡ് ആണ്. സ്വാപ്പ് എന്ന് പറഞ്ഞ പേരിൽ രണ്ട് ഇൻഡിജർ റെഫറൻസ് വേരിയബിൾസ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരുന്നത്. സോ ഈ ഫംഗ്ഷന്റെ ഉള്ളിൽ വെച്ച് നമ്മൾ ഇത് സ്വാപ്പ് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. എന്താ സംഭവിക്കാന്ന്, ത്രൂ ഔട്ട് ദ പ്രോഗ്രാം അതിന്റെ ആ സ്വാപ്പിംഗ് റിഫ്ലക്ട് ചെയ്യും. അതായത് എയുടെ വാല്യൂ ബിക്കും ബിയുടെ വാല്യൂ എ ആയി റിഫ്ലക്ട് ചെയ്തോളൂ നമ്മൾ. കാരണം ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് റെഫറൻസ് വേരിയബിൾസ് ആണ്, കോൾ ബൈ അഡ്രസ് ആണ് നമ്മൾ, കോൾ ബൈ റെഫറൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക് റിട്ടേൺ ബൈ റെഫറൻസ്. ഇപ്പൊ കോൾ ബൈ റെഫറൻസ് എന്ന് വെച്ചാൽ ആർഗ്യുമെന്റ്സ് ആയിട്ട് നമ്മൾ റെഫറൻസ് വേരിയബിൾസ് ആണ് കൊടുക്കുന്നതെങ്കിൽ, റിട്ടേൺ ബൈ റെഫറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യുന്നത് അതിന്റെ റെഫറൻസ് അല്ലെങ്കിൽ അഡ്രസ്സിനെ ആയിരിക്കും റിട്ടേൺ ചെയ്യുക. ഇതിന്റെ അകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. റിട്ടേൺ ടൈപ്പിന്റെ അവിടെ നമ്മൾ ആംപ്രസൻറ്റ് സിമ്പിൾ യൂസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമ്മൾ റിട്ടേൺ ചെയ്ത് കിട്ടുന്ന, ഇപ്പൊ ഈ ഒരു ഫംഗ്ഷനിൽ ഇൻഡിജർ ആംപ്രസൻറ്റ് മാക്സ് ഇൻഡ് ആംപ്രസൻറ്റ് എക്സ് ഇൻഡ് ആംപ്രസൻറ്റ് വൈ, നമ്മൾ പാസ് ചെയ്യുന്നതും റെഫറൻസ് വേരിയബിൾസിനെയാണ്, റിട്ടേൺ ചെയ്ത് വാങ്ങിക്കുന്നതും ഒരു റെഫറൻസ് വേരിയബിളിനെയാണ്. സോ നമ്മൾ ഇവിടുന്ന് വാല്യൂ റിട്ടേൺ എക്സ് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് വാല്യൂ റിട്ടേൺ ചെയ്യുന്നത് റിട്ടേൺ ബൈ റെഫറൻസ് ആയിട്ടാണ് റിട്ടേൺ ചെയ്യുന്നത്. അതുകൊണ്ട് അതിന്റെ അഡ്രസ്സേ പാടെയാണ് നമുക്ക് അവിടുന്ന് കിട്ടുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇൻലൈൻ ഫംഗ്ഷൻ ആണ്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ